ഇതാണ് ഞവരയില. ചില സ്ഥലത്ത് പനിക്കൂർക്കാന്നും പറയും. എന്ന് വെച്ചാൽ ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ്. പണ്ടുള്ളവർക്കെല്ലാം അറിയാവുന്ന, ഇന്നത്തെ ജനറേഷൻ അധികം അറിയാമോ എന്നറിയത്തില്ല. ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ്. പല അസുഖങ്ങൾക്ക് ഇതൊരു മരുന്ന് തന്നെയാണ്. പ്രധാനമായിട്ടും കുഞ്ഞുങ്ങൾക്ക് വരുന്ന കഫക്കെട്ട്, ജലദോഷം, മറ്റേ സാധാ വയറൽ പനിക്കൊക്കെ നല്ല മരുന്ന്. ഇത് മാത്രം ചെയ്താൽ തന്നെ വയറൽ പനി മാറും. നമ്മുടെ കുട്ടികൾക്ക് പനി വന്നപ്പോൾ നമ്മൾ ട്രൈ ചെയ്തതാണ്. നിങ്ങൾക്കും ട്രൈ ചെയ്യാം. 100% റിസൾട്ടാണ്. എല്ലാവരും വീട്ടിൽ വളർത്തേണ്ട ഒരു ഔഷധ സസ്യം തന്നെയാണ് പനിക്കൂർക്ക. ഈ പനിക്കൂർക്ക നമ്മൾ ഉപയോഗിക്കുന്ന രീതി എല്ലാവർക്കും വേണ്ടി ഒന്ന് കാണിച്ചു തരാം. പനിക്കൂർക്കയിൽ നിന്ന് ഒരു 2-3 ഇല പിച്ചിയെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് കഴുകുക. ഇതിപ്പം ഞാൻ 2 പേർക്ക് വേണ്ടിയാണ്. ഒരു കുഞ്ഞിന് മതിയെങ്കിൽ 2 ഇല മതി. ഇതെല്ലാം ആഴ്ച ഒരു പ്രാവശ്യം കൊടുത്താൽ മതി. 2 പേർക്കായതുകൊണ്ട് ഒരു 4 ഇലയുണ്ട്. കഴുകിയെടുത്ത പനിക്കൂർക്ക ഇല നന്നായിട്ട് ദോശക്കല്ല് ചൂടാകുമ്പോൾ അതിനകത്തോട്ടൊന്ന് വാട്ടിയെടുക്കുക. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. വാട്ടിയെടുക്കുമ്പോൾ അതിന് നീര് നന്നായിട്ട് വരും. വാട്ടിയെടുത്താലേ നന്നായിട്ട് നമുക്ക് പിഴിയാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടി നമ്മൾ വാട്ടിയെടുക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റാം. ഇതിപ്പോൾ മാറ്റാനുള്ള പരുവായിട്ടുണ്ട്. നമുക്കിത് കൈ വെച്ച് തന്നെ പിഴിഞ്ഞെടുത്താൽ മതി. നന്നായിട്ട് അതിൻ്റെ നീര് വരും. കൈ വെച്ച് തന്നെ പിഴിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് നീര് വരും. പിന്നെ കുഞ്ഞുങ്ങളിത് ഡയറക്റ്റ് ചെറിയൊരു കയർപ്പുണ്ടായിട്ട് കുടിക്കാത്തതുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയായിട്ട് കുറച്ച് തേൻ ചേർക്കാം. പിന്നീട് നമ്മൾ ചെയ്യുന്ന രീതിയാണ് പനിക്കൂർക്ക ഉപയോഗിച്ച് ആവി കൊള്ളാൻ. അതിന് കുറച്ച് പനിക്കൂർക്ക എടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി കുറച്ച്, ഒരുപാട് വേണ്ട, ഒരു അത്യാവശ്യം കുറച്ച് ഇഞ്ചി അരിഞ്ഞ് പനിക്കൂർക്ക ഇഞ്ചിയും കൂടെ നമ്മൾ ആവി കൊള്ളുന്ന പാത്രമാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള അതിനകത്ത് ഇട്ടിട്ട് ആവി നന്നായിട്ട് കൊള്ളാം. ഇത് നമുക്ക് ഡെയിലി ചെയ്യാം, 2 നേരം ചെയ്യാം. പനിയൊക്കെ ഉള്ള സമയത്ത് ഡെയിലി 2 നേരം ചെയ്താൽ ഭയങ്കര റിലീഫാണ്. കഫ് പ്രോബ്ലത്തിനൊക്കെ നല്ല റിലീഫാണ്. പിന്നെ നമുക്ക് ഈ പനിക്കൂർക്ക തന്നെ ചുമ്മാ കയ്യിലൊക്കെ ഞെവിടി കുഞ്ഞുങ്ങളെ മണപ്പിക്കുന്നതും ഒരുപാട് ഉപയോഗമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഇനി ഇതുപോലുള്ള വീഡിയോ കിട്ടാൻ വേണ്ടി നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും.